ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ക്വില്ലിങ്ങിന് ആവശ്യമായിട്ടുള്ള മെറ്റീരിയൽസും ടൂൾസൊക്കെ എന്തൊക്കെയാണെന്ന് ഉള്ള വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ ടെറാക്കോട്ട ജ്വല്ലറി ഉണ്ടാക്കാൻ പഠിച്ചു, സിൽക്ക് ത്രെഡ് ജ്വല്ലറി ഉണ്ടാക്കാൻ പഠിച്ചു. അതുപോലെ തന്നെ ഇനി നമുക്ക് പേപ്പർ ജ്വല്ലറി ഉണ്ടാക്കാൻ പഠിക്കാം കേട്ടോ. ജ്വല്ലറി മാത്രമല്ല, നമുക്ക് ക്രാഫ്റ്റ് വർക്കൊക്കെ ചെയ്യാം കേട്ടോ. കുറേ ചെയ്യപ്പെടാണെങ്കിൽ മക്കൾക്ക് വെക്കേഷൻ ആണല്ലോ, അപ്പോൾ കുട്ടികൾക്കൊക്കെ ചെയ്യാൻ പറ്റിയതാണ്. ഇപ്പോൾ ടെറാക്കോട്ട ജ്വല്ലറി സിൽക്ക് ത്രെഡിനേക്കാളും ഒക്കെ എളുപ്പമാണ് ഈ പേപ്പർ വെച്ചിട്ടുള്ള ചെയ്യാനും. പിന്നെ സാധനങ്ങൾ വാങ്ങാനാണെങ്കിലൊക്കെ എളുപ്പമാണ്. എല്ലാ സ്റ്റേഷനറി ഷോപ്പുകളിലൊക്കെ കിട്ടും ഇതിനാവശ്യമായിട്ടുള്ള മെറ്റീരിയലൊക്കെ. അപ്പോൾ കുട്ടികൾക്കൊക്കെ ചെയ്യാൻ നല്ല എളുപ്പമായിട്ടുള്ളതാണിത്. നമുക്ക് ജ്വല്ലറി ഉണ്ടാക്കാൻ പഠിക്കാം, കുറേ ക്രാഫ്റ്റുകളൊക്കെ ചെയ്യാം കേട്ടോ. ഇപ്പോൾ വെക്കേഷൻ അല്ലേ, അപ്പോൾ നിങ്ങൾ കുറേ നേരം TV മൊബൈലിലൊക്കെ കണ്ടുകൊണ്ടിരിക്കാതെ നമുക്ക് ക്രിയേറ്റീവായിട്ട് ഈ തവണത്തെ വെക്കേഷനൊക്കെ അടിപൊളിയാക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ടൂൾസും മെറ്റീരിയൽസും ഒക്കെ എന്തൊക്കെയാണ്, അതെങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്നൊക്കെ നോക്കാം. അതിനുശേഷം അടുത്ത വീഡിയോ മുതൽ നമുക്ക് കുറച്ച് ഷേപ്പുകൾ പഠിക്കണം. ബേസിക് കുറച്ച് ഷേപ്പുകളുണ്ട്, അത് പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഭയങ്കര ഈസിയാണ്. നമുക്ക് തന്നെ നമ്മളുടേതായിട്ടുള്ള ഡിസൈനൊക്കെ ചെയ്യാൻ പറ്റും. അത് ബേസിക് കുറച്ച് ഷേപ്പ് പഠിച്ചാൽ മതി. പിന്നെ അത് ചെയ്ത് നമ്മളുടേതായിട്ടുള്ള പുതിയ ഷേപ്പുകളൊക്കെ ചെയ്തെടുക്കാൻ നമുക്ക് പറ്റും. നല്ല ഈസിയാണ്. ഇവിടെ ജിസ്മ ഫാമിലിയിലെ ആൻറ്റിമാരും അമ്മമാരൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ജോലി ഉണ്ടെന്നൊക്കെ പറഞ്ഞ് ബിസിയാണെന്നൊന്നും പറയണ്ട. നമ്മുടേതായിട്ടുള്ള ഫ്രീ ടൈം ഉണ്ടല്ലോ, അപ്പോൾ ആ ടൈമിലൊക്കെ ഇങ്ങനത്തെ കുറച്ച് ക്രാഫ്റ്റ് വർക്കൊക്കെ ചെയ്യും. അതൊരു സന്തോഷമല്ലേ. നമ്മൾ ചെയ്ത വർക്കുകൾ കാണുമ്പോൾ ആ ഒരു സന്തോഷം നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അപ്പോൾ എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ ചെയ്യൂ കേട്ടോ. നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് കുറച്ച് മെറ്റീരിയൽസും ടൂൾസൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ വന്നിട്ടുണ്ട്, അതൊക്കെ നമുക്ക് പൊട്ടിച്ച് നോക്കണം. അപ്പോൾ അതിൽ എന്തൊക്കെയാണ്, ഞാൻ ഇത്രയും ഡിസൈനൊക്കെ ചെയ്യാൻ എനിക്ക് എന്തെല്ലാം ടൂൾസാണ് ഞാൻ ഉപയോഗിച്ചതെന്ന് പറയാം. അത്യാവശ്യം വേണ്ട ടൂൾസ് ആദ്യം വാങ്ങിയാൽ മതി കേട്ടോ. നിങ്ങൾ ഓടിപ്പോയിട്ട് ഫുള്ള് മെറ്റീരിയൽസും ടൂൾസും ഒന്നും വാങ്ങണ്ട. എന്താണെന്ന് വെച്ചാൽ ചിലർക്ക് ഇപ്പം ഇൻട്രസ്റ്റ് ആയിരിക്കും, പിന്നെ കുറച്ച് നാൾ കഴിയുമ്പോൾ അങ്ങനെ ഇഷ്ടമല്ലാതെ ആവും. അപ്പോൾ അതെല്ലാം വേസ്റ്റ് ആവില്ലേ. അപ്പോൾ അത്യാവശ്യം എന്താണ് വേണ്ടതെന്ന് ഞാൻ പറയാം കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഞാനത് ഒരു 9 ഐറ്റംസ് ഉണ്ട്, 9 ടൂൾസ് ആണ് വാങ്ങിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്ന്, അതിൻ്റെ ക്വാളിറ്റിയും ഒക്കെ നോക്കാം. ഞാൻ യൂസ് ചെയ്തതാണ് കേട്ടോ. ഇത് കൊണ്ടുവന്നപ്പോൾ ജസ്റ്റ് ഓപ്പൺ ചെയ്യണതിൻ്റെ പിടിച്ചു വെച്ചതേ ഉള്ളൂ. പാക്കിങ് ഭയങ്കര ബോറായിരുന്നു. പാക്ക് ചെയ്തേക്കണം നോക്ക്. ആ കവറ് പൊട്ടിച്ചിട്ട് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, പക്ഷേ ആ കവർ അങ്ങ് പൊട്ടിയിട്ട് അത് തിരിച്ചോ അങ്ങനെയൊക്കെ മടക്കി വെച്ചേക്കാണ്. അപ്പോൾ ഞാൻ ഓർത്ത് തിരിച്ച് കൊടുത്ത് അയക്കേണ്ടി വരുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ആ പാക്കിങ് ഒരുമാതിരി ഇരുന്നെങ്കിൽ കൂടി മെറ്റീരിയൽസൊക്കെ നല്ലതായിരുന്നു. അപ്പോൾ ഇതാണ് നമുക്ക് ക്വില്ലിങ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള മെറ്റീരിയൽസും ടൂൾസും. ഞാനിത് വാങ്ങിയിട്ട് കുറച്ച് നാളെ ആയിട്ടുള്ളൂ. ഞാൻ ചെയ്ത ഡിസൈൻസൊക്കെ കണ്ടില്ലേ, അതൊന്നും ഞാൻ ഈ ടൂൾസൊന്നും വെച്ചിട്ടല്ല കേട്ടോ ചെയ്തേ. കുറച്ച് ടൂൾസ്, അതൊക്കെ എന്തൊക്കെയാണെന്ന് ഞാൻ പറയാം. അത് മാത്രം വെച്ചാണ് ഞാൻ ചെയ്തത്. ഇപ്പം ഞാനിത് മെയിനായിട്ട് വാങ്ങിയത് ഇനിയിപ്പോൾ മക്കളുടെ വെക്കേഷനാണല്ലോ, അപ്പോൾ ആ ടൈമിൽ അവരെ കൊണ്ട് ചെയ്യിക്കാനാണ്. അവർക്ക് ഒത്തിരി ഇഷ്ടമായിട്ടോ മക്കൾക്ക്. ക്രാഫ്റ്റൊക്കെ ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉള്ള കുട്ടികൾക്ക് വാങ്ങിക്കൊടുക്കാൻ പറ്റിയതാണ് കേട്ടോ. ഇതിന് 338 രൂപയ്ക്കാണ് ഞാൻ വാങ്ങിയത്. ക്വില്ലിങ്ങിൻ്റെ മെയിൻ ടൂളാണിത്. ഇതിനൊരു 20 രൂപയുള്ളൂ. ഇതെന്താണെങ്കിലും നമ്മൾ വാങ്ങണം. പിന്നെ കുറേ ടൈപ്പ് നീഡിലുണ്ട്. അതിൻ്റെ തുമ്പിൽ ഇങ്ങനെ വ്യത്യാസം ഉണ്ടാവും. അത് പല ഡിസൈനും ചെയ്യാനാണ്. പക്ഷേ ആദ്യം കാണിച്ച ആ നീഡിലാണ് നമുക്ക് അത്യാവശ്യമായിട്ടുള്ളത്. പിന്നെ നമുക്ക് ആവശ്യം പശയാണ്. ാണ് ഞാൻ എപ്പോഴും ഉപയോഗിക്കാറ്. എല്ലാ ക്രാഫ്റ്റ് വർക്കിലും ഉപയോഗിക്കുന്ന പശയും ഇതിൽ ഉപയോഗിക്കാം കേട്ടോ. ഇത് ജസ്റ്റ് പേപ്പറല്ലേ, അപ്പോൾ പെട്ടെന്ന് ഒട്ടിക്കോളും. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് മെയിനായിട്ടുള്ളത് പേപ്പർ. കളർ പേപ്പർ ഉണ്ട് കേട്ടോ. ഇങ്ങനെ ഒരേ കളറിൽ ഉള്ളതുമുണ്ട്, അതുപോലെ തന്നെ പല പല കളറ് ഒരേ ഇതിൽ കിട്ടുന്നതുമുണ്ട്. പിന്നെ ഒരു സിസർ വേണം. പിന്നെ ഇതൊക്കെ അത്യാവശ്യമല്ല കേട്ടോ, ഉണ്ടെങ്കിൽ നല്ലതാണ്, അത്രേ ഉള്ളൂ. പിന്നെ ഇതും നമുക്ക് പേപ്പർ ചുറ്റിയെടുക്കാനായിട്ടുള്ളതാണ്. ക്വില്ലിംഗ് കോച്ച്. പിന്നെ ക്വില്ലിംഗ് ബോർഡേഴ്സ് ആണ്. ഇപ്പോൾ ഈ ബോർഡേഴ്സ് ഉണ്ടെങ്കിൽ നല്ലതാണ്. നമുക്ക് ഈ ഷേപ്പ് കുറേ ചെയ്യുകയാണെങ്കിലാണ് ഇതൊക്കെ ആവശ്യം കേട്ടോ. കുറച്ച് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യാനാണെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള എന്തെങ്കിലും ഒരു ഇതിൽ ഇങ്ങനെ ജസ്റ്റ് ചിറ്റി എടുത്താൽ മതി. പക്ഷെ കുറേ നമ്മൾ ചെയ്യാനാണെങ്കിൽ ഇങ്ങനെ ബോർഡേഴ്സൊക്കെ വാങ്ങുവാണെങ്കിൽ നല്ല എളുപ്പമാണ് നമുക്ക് അതിൽ വെച്ചിട്ട് ചിറ്റി എടുക്കാനായിട്ട്, കുറേ ക്രാഫ്റ്റൊക്കെ ചെയ്യണവർക്ക്.
ഈ ടൂൾസൊക്കെ വാങ്ങിയാൽ നമുക്ക് എന്താണ് എളുപ്പമെന്ന് വെച്ചാൽ നമുക്ക് കറക്റ്റായിട്ട് ആ ഒരു ഷേപ്പ് കിട്ടുകയും ചെയ്യും, പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും സെയിം സൈസിൽ. അപ്പോൾ ഇത് ക്വില്ലിംഗ് കോമ്പാണ്. ഇതിന് പകരം നമുക്ക് നമ്മുടെ വീട്ടിൽ ചീപ്പില്ലേ, സാധാരണ ചീപ്പിൽ അകലമുള്ള ഇതില്ലേ, അത് ഉപയോഗിക്കാം കേട്ടോ. ഈ വീലിൻ്റെ ആ ഡിസൈൻ കണ്ടോ, അത് പേപ്പറിൽ വരുത്താനായിട്ട് നമുക്കത് യൂസ് ചെയ്യാം. അപ്പോൾ ഇതൊക്കെ എങ്ങനെയാണ് ചെയ്യണേന്ന് നമുക്ക് ചെയ്ത് നോക്കാം കേട്ടോ. ഇതിൻ്റെയൊക്കെ യൂസ് എന്താണെന്ന് ചെയ്ത് നോക്കാം. ഇപ്പോൾ ഫസ്റ്റ് എല്ലാം കണ്ടതിന് ശേഷം ഒന്നൊന്നായിട്ട് നമുക്ക് അതെങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്ന് ചെയ്ത് നോക്കാം. ഇത് പേളിൻ്റെ ഹെഡ് പിന്നാണ്, നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ ഉപയോഗിക്കുന്ന അത് തന്നെയാണ്. അപ്പോൾ നമ്മളിത് ഡിസൈൻ ചെയ്യാനൊക്കെ ആയിട്ടാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. ഇതിൽ കുത്തി വയ്ക്കാൻ പറ്റും കേട്ടോ, അത് ഉടൻ പോലെ ഇരിക്കുന്നുണ്ടെങ്കിലും കുത്തി വയ്ക്കാൻ പറ്റും. പിന്നെ ഇത് ജിമിക്കാസ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഇത് അത്യാവശ്യമാണ് കേട്ടോ. നമുക്ക് ആ 3D മോൾഡ് എന്ന് പറയും, ജിമിക്ക മോൾഡ്. ക്വില്ലിങ്ങിനും ടെറാക്കട്ട ജ്വല്ലറി ഉണ്ടാക്കാനൊക്കെ ഇത് ആവശ്യമാണ്. അപ്പോൾ ഇതൊന്ന് വാങ്ങുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. അത്യാവശ്യമായിട്ടുള്ള ഒരു ടൂളാണിത്. നമ്മൾ ആ നീഡിൽ ഉപയോഗിച്ചിട്ട് പേപ്പർ ചിറ്റി എടുത്തിട്ട് അതിലേക്ക് പശ വെച്ച് ഒട്ടിച്ചതിന് ശേഷം അതിലേക്ക് പയ്യെ ഇങ്ങനെ വെച്ചിട്ട് പ്രസ് ചെയ്യുമ്പോൾ ആ ഒരു ജിമിക്കയുടെ ഷേപ്പിൽ വരും. കണ്ടോ, അങ്ങനെ ഒരു കറക്റ്റ് ഷേപ്പിൽ വരും കേട്ടോ. അങ്ങനെ ജിമിക്കാസ് ഉണ്ടാക്കണമെങ്കിൽ ഇത് അത്യാവശ്യമാണ്. ക്വില്ലിങ്ങിൻ്റെ മെയിൻ ഇതാണ് പേപ്പർ ചുറ്റിയെടുക്കുക എന്നുള്ളത്. അപ്പോൾ ഈ നീഡിൽ എന്താണെങ്കിലും വാങ്ങണം കേട്ടോ. ഇതിനൊരു 20 റുപ്പീസേ ഉള്ളൂ, എല്ലാ സ്റ്റേഷനറി ഷോപ്പിലും കിട്ടും. അപ്പോൾ ഇതൊന്ന് വാങ്ങണം. ഇതൊരു ആ നീഡിലൊരു കട്ടുണ്ട് കേട്ടോ, അതിലേക്ക് ഈ പേപ്പർ ഇങ്ങനെ ജസ്റ്റ് കയറ്റി വിടണം. അതിനുശേഷം നല്ല ടൈറ്റായിട്ട് പിടിക്കണം കേട്ടോ, അല്ലെങ്കിൽ അത് ലൂസായിട്ട് പോവും. ടൈറ്റായിട്ട് പിടിച്ചിട്ട് ഇതിങ്ങനെ ഫാസ്റ്റായിട്ട് ഇങ്ങനെ റൗണ്ട് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ അത് കറക്റ്റായിട്ട് വന്നോളും. കണ്ടോ, ഫാസ്റ്റായിട്ട് ചെയ്യാൻ പറ്റും നമുക്ക്, നല്ല എളുപ്പമാണ് അത് ചെയ്യാനായിട്ട്. ആദ്യം കുറച്ച് പാടായിരിക്കും, ഇങ്ങനെ കറക്റ്റ് വരാതെ താഴത്തേക്കൊക്കെ പോവും. അപ്പോൾ ഇങ്ങനെ കറക്റ്റായിട്ട് വരണമെങ്കിൽ ഇത്തിരി പാടാണ്. നമ്മൾ 1-2 തവണ ചെയ്യുമ്പോൾ അത് സൂപ്പറായിട്ട് വരും. കണ്ടോ, ഇങ്ങനെ എടുത്തതിന് ശേഷം ഇതെന്തിനാണ് യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ, ടൈറ്റായിട്ടുള്ള റൗണ്ടാണ് നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ ആവശ്യമില്ല, ലൂസായിട്ടുള്ളതാണ് വേണമെങ്കിൽ ഇത് ഇങ്ങനെ വെച്ച് കൊടുക്കണം. അപ്പോൾ നമ്മൾ കുറേ ഇങ്ങനെ സെയിം സൈസിൽ വേണമെങ്കിൽ ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്താലല്ലേ സെയിം സൈസിൽ കിട്ടുള്ളൂ. അതുകൊണ്ടാണ് അങ്ങനെ നമ്മൾ ആ ഒരു ബോർഡ് യൂസ് ചെയ്യുന്നത്. പല കാര്യങ്ങൾക്കും അത് യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ, പല ഡിസൈൻ ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ ഇതെന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ, ഇങ്ങനെ ജസ്റ്റ് പേപ്പർ വെച്ച് കൊടുക്കണം. അതിനുശേഷം ജസ്റ്റ് ഒന്ന് കയറ്റി വയ്ക്കണേ. അതിനുശേഷം ഇതിൽ പിടിച്ചിട്ട് ചിറ്റിക്കുമ്പോൾ ആ പേപ്പർ ഇങ്ങനെ ഒരു മടക്ക് ഇങ്ങനെ വരും. നല്ല ഭംഗിയാണ്, നല്ല ഈസിയാണ് കേട്ടോ നമുക്ക് ചെയ്യാൻ. കണ്ടോ, ഇങ്ങനെ വരും. പ്ലെയിൻ ആയിട്ടിരുന്നതല്ലേ നമ്മുടെ പേപ്പർ, നല്ല ഈസിയാണ്. ജസ്റ്റ് ഒന്ന് തിരിച്ചു കൊടുത്താൽ മതി. ഇവിടെ മക്കൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ടൂളാണ് കേട്ടോ ഇത്. ഈ ടൂള് കുട്ടികൾക്ക് നല്ല ഇഷ്ടമാവും കേട്ടോ. കുട്ടികൾക്ക് വാങ്ങി കൊടുക്കുകയാണെങ്കിൽ അവരിങ്ങനെ ഇരുന്ന് ചെയ്തുകൊണ്ടിരുന്നോളൂ, അവർക്ക് നല്ല ഇഷ്ടമാവും ഇത് ചെയ്തിട്ട് നമുക്ക് വേറെ ഡിസൈനൊക്കെ ചെയ്യാൻ പറ്റും ഈ പേപ്പർ വെച്ചിട്ട്. ഇത് പിന്നെ വിടന്ന് പോകുമൊന്നുമില്ല കേട്ടോ. ഇതും നമുക്ക് പേപ്പർ ചുറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. ആ ഒരു റൗണ്ട് കണ്ടോ, ആ അത്രയും വലുത് നമുക്ക് ജസ്റ്റ് നീഡിൽ വെച്ചിട്ട് മാത്രമാണെങ്കിൽ നമുക്ക് ഇത്ര ഒരു വലുതൊന്നും ചുറ്റിയെടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഈ ഒരു ബോർഡ് വെച്ച് കൊടുത്താൽ നമുക്ക് എത്ര വലുപ്പത്തിൽ വേണമെങ്കിലും പേപ്പർ ചുറ്റിയെടുക്കാൻ പറ്റും. ആ ബോർഡിൽ ഒരേ റൗണ്ട് കൊടുത്തിട്ടുണ്ടല്ലോ, അപ്പോൾ ആ കുഞ്ഞത് മുതൽ ആ വലിയ റൗണ്ട് വരെ ആ അത്ര വരെയുള്ള നമുക്ക് പേപ്പർ ചുറ്റിയെടുക്കാൻ പറ്റും. കറക്റ്റ് മെഷർമെൻറ്റിൽ കറക്റ്റ് റൗണ്ടിൽ നമുക്ക് പേപ്പർ ചുറ്റിയെടുക്കാൻ പറ്റും. അല്ലാതെ നീഡിൽ മാത്രം വെച്ചിട്ട് നമുക്ക് അത്രയും ചുറ്റിയെടുക്കാൻ പറ്റില്ല. ചെറിയൊരു സൈസാണ് നമുക്ക് ചുറ്റിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു ഇത് യൂസ് ചെയ്യുവാണെങ്കിൽ നമുക്ക് ഇത്ര വലിയത് വരെ ചുറ്റിയെടുക്കാൻ പറ്റും പേപ്പറിൽ. നമുക്ക് വലിയൊരു റൗണ്ടിൽ പേപ്പർ ചുറ്റിയെടുക്കണമെങ്കിൽ മാത്രമാണ് ഇതിൻ്റെ ആവശ്യമുള്ളൂ. ചെറിയ ഇതൊക്കെ മതിയെങ്കിൽ ഇതിൻ്റെ ആവശ്യമില്ല കേട്ടോ. ഇനി നമുക്ക് ബോർഡേഴ്സ് യൂസ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നമുക്കിപ്പോൾ ജ്വല്ലറി ഇപ്പോൾ ചെയ്യാനോ അല്ലെങ്കിൽ ക്രാഫ്റ്റ് വർക്ക് ചെയ്യുമ്പോഴോ ഈ ഒരു ഷേപ്പ് വേണമെങ്കിൽ അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ചിറ്റിയെടുക്കാൻ പറ്റും ഇതിൽ. അതിൻ്റെ തുമ്പത്ത് കുറച്ച് പശ തേച്ച് കൊടുക്കുക. അതിനുശേഷം ആ പേപ്പർ ചിറ്റി വന്നിട്ട് അത് ജസ്റ്റ് അതിലേക്കൊന്ന് ഒട്ടിച്ച് കൊടുക്കുക. ഒരുപാട് പശ ഉപയോഗിക്കരുത് കേട്ടോ, പശ പറ്റിയാൽ വെളുത്തിരിക്കും, അത് ശ്രദ്ധിക്കണേ. കുറച്ച് തേച്ച് കൊടുക്കാവുള്ളൂ. അതിനുശേഷം ഇങ്ങനെ നമ്മൾ ചുറ്റി നമുക്ക് എത്ര തിക്നെസ്സിൽ വേണോ, എത്ര കട്ടിക്ക് വേണോ, അപ്പോൾ നല്ല കട്ടിക്ക് വേണമെങ്കിൽ 1-2 പേപ്പർ ചുറ്റിയാൽ നല്ല കട്ടിയായിട്ടിരിക്കും. ഇപ്പം ഞാനിതിൽ ഒരു പേപ്പറാണ് ചുറ്റി കൊടുക്കുന്നത് കേട്ടോ.
ആ ഒരു പേപ്പർ ചുറ്റുമ്പോൾ തന്നെ ഒരുമാതിരി കട്ടിയുണ്ട്. അപ്പോൾ നല്ല പിടിച്ച് ഇങ്ങനെ വലിച്ച് പിടിച്ചിട്ട് ചെയ്യണം കേട്ടോ. അതിനെന്ന് വെച്ചാൽ അപ്പോൾ കറക്റ്റ് സൈസിൽ കിട്ടും. അതിൽ കുറച്ച് ലൂസാക്കി ആയിട്ടിരുന്നാൽ പിന്നെ നമ്മളിങ്ങനെ എടുക്കുമ്പോൾ അതിങ്ങനെ ലൂസായിട്ട് പോകും. അതുകൊണ്ട് ഇങ്ങനെ ടൈറ്റായിട്ട് പിടിച്ചിട്ട് വെക്കണം. അതിന് ശേഷം അതിൻ്റെ കഴിഞ്ഞ് കഴിയുമ്പോൾ അതിൻ്റെ തുമ്പിൽ ഇങ്ങനെ ജസ്റ്റ് ഇച്ചിരി പശ തേച്ചിട്ട് ഇങ്ങനെ ഒട്ടിച്ചിട്ട് നമുക്ക് ഇങ്ങനെ പൊക്കിയെടുക്കാൻ പറ്റും. കണ്ടോ, ഈസി ആയിട്ട് പൊക്കിയെടുക്കാൻ പറ്റും. മേലിട്ടുള്ളതല്ലേ ചെറുതല്ലേ, അപ്പോൾ അതുകൊണ്ട് അപ്പോൾ നമുക്ക് ഈ ഒരു ഷേപ്പ് ഇങ്ങനത്തെ പല പല ഷേപ്പിലുള്ള ബോർഡേഴ്സ് ഉണ്ട്, ക്വില്ലിംഗ് ബോർഡേഴ്സ്. അപ്പോൾ നമുക്ക് നല്ല എളുപ്പമാണ്. അപ്പോൾ ഈ ഒരു ഷേപ്പിൽ നമുക്ക് ക്രാഫ്റ്റ് ചെയ്യാനോ ഇതിനാവശ്യമാണെങ്കിൽ ഇങ്ങനെ കുറേ ആവശ്യമുള്ളപ്പോഴാണ് കേട്ടോ ഇതാവശ്യം. ഒന്നോ രണ്ടോ ഒക്കെ നമുക്ക് ചെയ്യാനാണെങ്കിൽ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൽ ജസ്റ്റ് ചിറ്റിയിട്ട് ഇങ്ങനെ എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്കത് ഷേപ്പ് കറക്റ്റ് ആയില്ല എന്ന് നമ്മൾ എടുത്തപ്പോൾ വല്ലതും പോയി എന്നൊക്കെ തോന്നുവാണെങ്കിൽ ജസ്റ്റ് ഒന്നുകൂടെ ഇട്ടിട്ട് അതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്കത് കറക്റ്റായിട്ട് കിട്ടും. ബോർഡേഴ്സ് വാങ്ങിയ 10ഉം 12ഉം വരെ ഷേപ്പ് ചെറുത് മുതൽ വലുത് വരെയൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് ക്രാഫ്റ്റൊക്കെ ചെയ്യുമ്പോൾ നല്ല എളുപ്പമായിരിക്കും ഇത് വാങ്ങിയാൽ. കുട്ടികൾക്കാണെങ്കിലും നല്ല എളുപ്പമാണ് ഇത് ചെയ്യാനായിട്ട്. ഒത്തിരി പാടൊന്നുമില്ല, എടുത്ത് ചെയ്യാനൊക്കെ ആണെങ്കിലും നല്ല എളുപ്പമാണ്. അപ്പോൾ ഇതൊക്കെയാണ് ക്വില്ലിംഗ് ചെയ്യാനുള്ള മെറ്റീരിയൽസും ടൂൾസൊക്കെ. അപ്പോൾ നമ്മൾ ഓരോ വീഡിയോസ് ഇനി ചെയ്യുമ്പോഴും അതിൽ ഇനിയും ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞു തരാം കേട്ടോ. ഇപ്പോൾ ജസ്റ്റ് നിങ്ങൾക്കൊരു ഐഡിയ കിട്ടിയല്ലോ എന്തൊക്കെയാണ് എന്നൊക്കെ മനസ്സിലായല്ലോ. അപ്പോൾ നമുക്ക് ബേസിക്കായിട്ട് എന്തൊക്കെയാണ് വേണ്ടതെന്ന് വെച്ചാൽ നീഡിൽ വേണം. ഫസ്റ്റ് ഞാൻ പറഞ്ഞ നീഡിൽ വേണം, പിന്നെ പേപ്പർ വേണം, പിന്നെ പശ വേണം, പിന്നെ ഒരു സിസർ വേണം, പിന്നെ ജിമിക്കാസ് ഉണ്ടാക്കാനാണെങ്കിൽ ആ ജിമിക്ക മോൾഡ് വേണം. ഇത്ര സാധനങ്ങളാണ് അത്യാവശ്യമായിട്ടുള്ളൂ. പേപ്പറും നീഡിലും പശയും സിസറും എന്താണെങ്കിലും വാങ്ങണം കേട്ടോ. അപ്പോൾ നമുക്ക് ക്വില്ലിങ്ങിൻ്റെ ബേസിക്ക് എന്താണെന്ന് വെച്ചാൽ കുറച്ച് ഷേപ്പുകൾ പഠിക്കണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് ഷേപ്പുകൾ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ബേസിക് ഷേപ്പുകൾ പഠിക്കാം. അപ്പോൾ ഇതെല്ലാം വാങ്ങി റെഡി ആയിട്ടിരിക്കൂ. അടുത്ത വീഡിയോയിൽ നമുക്ക് ഷേപ്പുകൾ പഠിക്കാം. അതിനുശേഷം നമുക്ക് ഡിസൈനുകളൊക്കെ ചെയ്യാം, ഇയറിങ്സ് ഉണ്ടാക്കാം, ക്രാഫ്റ്റ് ചെയ്യാം, എല്ലാം ചെയ്യാം കേട്ടോ. ഏറിയ ടൈം എടുത്ത വീഡിയോ കണ്ടതിന് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ ഒരു ബെല്ലൈക്കണുണ്ട്, അതും പ്രസ് ചെയ്യണം. എന്നാലേ ഞാനിനി ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ടതിന് ഒരുപാട് നന്ദിയുണ്ട്. താങ്ക്സ് ഫോർ വാച്ചിങ്.